ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫ് ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. വായിക്കാം മാത്യു ചാപ്റ്റർ 22 വേഴ്സ് 14, മത്തായി സുവിശേഷം 22:14 വാക്യം, ഒപ്പം റോമാലേഖനം 8:33. രണ്ട് വാക്യങ്ങൾ വായിച്ച് നാം ശുശ്രൂഷ ആരംഭിക്കാൻ പോകുന്നു. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. റോമാലേഖനം 8:33. ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? ഇവിടെ പറയാ, ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. രണ്ട് വാക്യങ്ങളെ വായിച്ചത് മത്തായി 22:14 വാക്യം ഇങ്ങനെയാണ്, വിളിക്കപ്പെട്ടവർ അനേകരെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം അത്രേ. അത് കഴിഞ്ഞ് റോമർ 8:33 വായിച്ചു, വാക്യം ഇങ്ങനെയാണ്, ആമേൻ, ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? രണ്ട് വാക്യങ്ങളെ ഒന്നിച്ച് ധ്യാനിക്കുമ്പോൾ വിളിക്കപ്പെട്ടവരുമുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ടവരുമുണ്ട്. ഒരുപടി കയറി പറയുന്നു, വിളിച്ചു വേർതിരിച്ച കൂട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഉണ്ട്. ശ്രദ്ധിക്കുക, എന്തിനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്? എന്താണ് ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം? എപ്പോഴും ഓർക്കുക കർത്താവിൻ്റെ സഹോദരൻ, ദൈവം ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തെങ്കിൽ വെറുതെ അല്ല തിരഞ്ഞെടുത്തത്. അവനെക്കുറിച്ച് ദൈവത്തിന് ധാരാളം പദ്ധതികൾ ഉണ്ട്. ബൈബിൾ നമ്മൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പഠിച്ചാൽ നമ്മുടെ അനുവാദമില്ലാതെ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തേ. ഒരാമീം പറഞ്ഞാട്ട്. ഞാൻ ആഗ്രഹിച്ച നല്ല ഈ കൃപയിൽ വരാൻ, പക്ഷേ അവൻ എന്നെ തിരഞ്ഞെടുത്തു. ഈ കൃപയിൽ നിൽക്കാൻ കാരണം എന്താ? എന്നെ ഞാനല്ല തിരഞ്ഞെടുത്തത്, എന്നെ ദൈവം അത്ര തിരഞ്ഞെടുത്തത്. പൗലോസ് ചോദിക്കുക, എടാ ദൈവം തിരഞ്ഞെടുത്തവരെ കുറ്റം ചുമത്താൻ ആർക്ക് കഴിയും? ഒരുത്തർക്കും കഴിയത്തില്ല. പല പ്രതിസന്ധികളും നിനക്ക് മുമ്പിൽ വന്നിട്ടും നിന്നെ തൊടാത്തേണ്ട രഹസ്യം അറിയാമോ? ദൈവം നിന്നെ തിരഞ്ഞെടുത്തോണ്ടാ. ആമേൻ. എന്താണ് തിരഞ്ഞെടുപ്പ്? അവിടേക്ക് ഞാൻ വരുന്നത്. ഞാൻ ഒരിക്കൽ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇവിടെ പ്രസംഗിച്ച സമയത്ത് ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം തൊട്ടപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞായിരുന്നു. നമ്മൾ തിരഞ്ഞെടുക്കുമ്പം എപ്പോഴും ക്വാളിറ്റി ഉള്ളതും ഏറ്റവും ബെസ്റ്റുമേ തിരഞ്ഞെടുക്കത്തുള്ളൂ. നോക്കിക്കേ, ദൈവത്തിന് തെറ്റ് പറ്റിയല്ല നിന്നെ തിരഞ്ഞെടുത്തേക്കുന്നു. അല്ല അല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്ദേശം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലെന്നായിരുന്നു പ്രസംഗം. എന്നാൽ അത് വെളിപ്പെടാൻ സമയമായി. നിന്നെ തെരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. ഈ നിങ്ങൾക്കറിയാം, ഈ ബൈബിൾ നമ്മൾ പഠിച്ചാലേ വേദോസത്തിൽ കർത്താവ് ഒത്തിരി പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷെ തിരഞ്ഞെടുത്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെ അങ്ങ് അവരെ തിരഞ്ഞെടുപ്പിൻ്റെ പദ്ധതിയിലേക്ക് അങ്ങ് കൊണ്ടുവരുമല്ലായിരുന്നു. മീൻ പിടിച്ചുകൊണ്ടിരുന്ന പത്രോസ് തന്നെ തിരഞ്ഞെടുത്തു. പത്രോസിനോട് പറഞ്ഞു, നീ പടകും അല്ലേ വിട്ടേച്ച് പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യനെ എനിക്ക് കർത്താവിൻ്റെ സ്തോത്രം. പത്രോസ് യേശുവിൻ്റെ പുറകെ ഇറങ്ങുക. പത്രോസിൻ്റെ ജോലി എന്താണെന്നറിയോ? കർത്താവിൻ്റെ സ്തോത്രം. അപ്പോൾ എന്ന് പറയുമ്പോൾ കൊട്ട പിടിക്കണം, കൊട്ട പിടിച്ചാൽ പല വിളമ്പി കൊടുക്കണം. സ്തോത്രം. യേശുവിനെ കടക്കാൻ അല്ലെങ്കിൽ യേശുവിനെ വിശ്രമിക്കാനുള്ള സ്ഥലം ഒരുക്കി കൊടുക്കണം. യേശു പടയക്കാരൻ പറഞ്ഞാൽ പടയക്കാരണം. കർത്താവിൻ്റെ സ്തോത്രം. യേശു ദൈവത്തിന് സ്തോത്രം. ആമേ, എന്തോ ചെയ്യാൻ പറഞ്ഞാൽ അത് മൊത്തം ചെയ്യണം. അപ്പോൾ പത്രോസ് ചെയ്യുക, എൻ്റെ കർത്താവ് ഇതിനാണ് എന്നെ വിളിച്ചത്. ദൈവം പറഞ്ഞാണ്, മണ്ടച്ചാരെ, നിന്നെ തിരഞ്ഞെടുത്തത് വേറെ കാര്യത്തിനാണ്, അത് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം സൈലൻ്റ് ആയിട്ട് കിടക്കുക. ഞാനിവിടെ നിന്നോണ്ടൊരു ദൈവത്തിൻ്റെ ദൂതനാണ്. 2016 നിന്നെ തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം യേശു വെളിപ്പെടുത്തുന്ന വർഷമാണ്. വിശ്വാസമുണ്ടോ? എന്നോട് ദൈവം പറയുന്നത്, സൈലൻ്റ് ആയി കിടക്കുന്ന പല മേഖലകളും ഇന്നത്തെ ആരാധനയെ ചലിക്കാൻ പോകുകയാണ്. അത് വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി
ഈ തെരഞ്ഞെടുപ്പ് പ്രസംഗിക്കുമ്പോഴേ പ്രവചന ഭാഗത്ത് ഒരു വാക്യമുണ്ട്. ആ വാക്യം ഇങ്ങനെ, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, ഞാൻ നിന്നെ കയ്യിലെടുത്തു, ഞാൻ നിന്നെ മുദ്രമോതിരമാക്കി. ഒന്ന്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു. രണ്ട്, ഞാൻ നിന്നെ കയ്യിലെടുത്തു. പ്രവചന ദൂത, ഞാൻ നിന്നെ മുദ്രമോതിരമാക്കി. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, ചിലതിനെ ഞാൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ചിലതിനെ ഞാൻ എൻ്റെ കയ്യിലെടുക്കും. ചിലതിനെ ദേശത്തൊരു മുദ്ര മോതിരമാക്കി. എൻ്റെ കർത്താവ് മാറ്റം മനസ്സിലാക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. അവിടോട്ട് വരുമ്പോൾ ദൈവത്തിൻ്റെ ദൂത് ശക്തിയോടെ ഇറങ്ങാൻ പോകുകയാ. ഇന്ന് പകൽ ആരാധിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുക, നീ തകരാൻ പോകുവല്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്ദേശം വെളിപ്പെടാൻ പോകുകയാ. നിനക്കെതിരെ വെളിപ്പെട്ട് നിൽക്കുന്ന ചിലവിനെ തടഞ്ഞു മാറ്റിക്കൊണ്ട് എൻ്റെ കർത്താവ് നിന്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്താൻ പോകയാ. ഈ നമ്മുടെ അനുവാദം നോക്കിയാണോ ദൈവം തിരഞ്ഞെടുക്കുന്നേ? അല്ല, ബൈബിൾ പറഞ്ഞ ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ പോഷത്വമായതിനെ. എടാ, നീ അമി തിരഞ്ഞെടുത്ത മിനിമം ഒരു ക്വാളിറ്റി നോക്കും. ദൈവം അങ്ങനെയൊന്നുമല്ല, തിരഞ്ഞെടുത്ത അത് കറക്റ്റായിരിക്കും. ഒരാമ്യം വരുന്നില്ല. മദ്യപാനിയായിരുന്ന, കഞ്ചാവ് അടിച്ച് നടന്ന കർത്താവിന് സ്തോത്രം, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച എന്നെ തിരഞ്ഞെടുത്തപ്പം എനിക്ക് തോന്നി എൻ്റെ ദൈവമേ കർത്താവിന് തെറ്റിയതാണോ, എന്നായിന് കൊള്ളാം, എന്നെ യഹോവ എൻ്റെ ഇടയനാണെന്നൊന്ന് വാക്ക് അറിയാത്ത എന്നെ എന്നായിന് കൊള്ളാം. കർത്താവ് പറഞ്ഞു, ഇപ്പം നീ സൈലൻ്റാണ്, തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്ദേശം ഞാൻ വെളിപ്പെടുത്താം. ഞാൻ വാക്യത്തിലോട്ട് വരിക. ഇന്ന് എന്നോട് ദൈവാത്മാ പറഞ്ഞു, അമ്മ വളരെ വർഷങ്ങൾ നീ പ്രാർത്ഥിച്ചിട്ട് ചലിക്കാത്ത മേഖലകൾ ഇന്ന് എൻ്റെ ദൈവം ചലിപ്പിക്കും. നിന്റെ തെരഞ്ഞെടുപ്പിന്റെ ഉദ്ദേശം എന്റെ കർത്താവ് വെളിപ്പെടുത്താൻ പോകയാ. നീ ഇങ്ങനെ ഇരിക്കാനുള്ളവൻ അല്ല, നിന്നെ കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്. നമുക്ക് ബൈബിളിന്റെ വെളിപ്പാടിൽ കൂടെ തന്നെ പോകാം. ബൈബിൾ പറഞ്ഞ ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ. ഒരാളിരുന്ന് ഭയങ്കരമായിട്ട് ബൈബിളിൽ പ്രാർത്ഥിക്കുവാണ്, മുട്ട ഇന്ന് പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് ഒരു അറിവ് കിട്ടി. അദ്ദേഹം ആരാധിക്കുന്ന സഭ, ബൈബിളിലെ കാര്യം കേട്ടോ, അദ്ദേഹം ആരാധിക്കുന്ന കൂട്ടായ്മ, അദ്ദേഹം നടത്തുന്ന ശുശ്രൂഷ പൊളിക്കാൻ അധികാരപത്രവും വാങ്ങിച്ചുകൊണ്ട് ഒരുത്തൻ ഇങ്ങോട്ട് വരുന്ന വിവരം ദമസ്കോസിലെ ഒരു സഭ അറിഞ്ഞു. ആ സഭ ഇങ്ങനെ മുട്ടിന്ന് പറഞ്ഞ്, കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കർത്താവ് ഞങ്ങളുടെ സഭയെ തകർക്കുന്ന ആ ദുഷ്ട മനുഷ്യനെ കർത്താവ് നിന്റെ കൈ തുടണേ. ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അനന്യാസിന് മുമ്പിലൊരു വലിയ ടി വി സ്ക്രീൻ വന്നു. സ്ക്രീനകത്ത് ദൈവം വന്നേച്ച് പറഞ്ഞു, അനന്യാസ്, അനന്യാസേ, എന്താ കർത്താവേ? നീ എഴുന്നേറ്റ്. ജീസസ് വായിക്കാം, അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം വായിക്കാം. എന്നാൽ അനന്യാസ് എന്നൊരു ശിഷ്യൻ ദമസ്കോസിൽ ഉണ്ടായിരുന്നു. അവനെ കർത്താവ് ഒരു ദർശനത്തിൽ അനന്യാസേ എന്ന് വിളിച്ചു. കർത്താവെ, അടിയൻ ഇതാ എന്ന് അവൻ വിളി കേട്ടു. കർത്താവ് അവനോട്, നീ എഴുന്നേറ്റ് നേർവീഥി എന്ന തെരുവിൽ ചെന്ന്. യൂദായുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്ന് പേരുള്ളവനെ അന്വേഷിക്ക. അവൻ പ്രാർത്ഥിക്കുന്നു. അനന്യാസ് എന്നൊരു പുരുഷൻ അകത്ത് വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തന്റെ മേൽ കൈവെക്കുന്നവൻ കണ്ടിരിക്കുന്നത് കൽപ്പിച്ചു. അതിന് അനന്യാസ്, കർത്താവേ, ആ മനുഷ്യൻ യെരുശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തു എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. ഇവിടെയും നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരൊക്കെയും പിടിച്ചുകെട്ടുവാൻ അവന് മഹാപുരോഹിതന്മാരുടെ അധികാരപത്രമുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. കർത്താവ് അവനോട്, നീ പോക, അവൻ എന്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. അനന്യാസിനോട് ദർശനത്തിൽ ദൈവം വെളിപ്പെട്ടേച്ച് പറയാം, അനന്യാസൻ നീ പേടിക്കണ്ട, നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ഞാൻ തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞു. ഞാൻ ഇനി നിന്നോടൊരു ദൂത് പറയാൻ പോവാ. നിന്നെ ദൈവം തെരഞ്ഞെടുത്തതാന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം വെളിപ്പെടുത്താൻ പോകാം. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? നിന്നെ ദൈവം തെരഞ്ഞെടുത്തതാന്ന് നിന്റെ രക്തബന്ധങ്ങളുടെ മുമ്പിൽ ദൈവം വെളിപ്പെടുത്തും. നിന്നെ ദൈവം തെരഞ്ഞെടുത്തതാണെന്ന് ഈ പട്ടണത്തിൽ ദൈവം വെളിപ്പെടുത്തും. നിന്നെ ദൈവം തെരഞ്ഞെടുത്തതാന്ന് നീ പാർക്കുന്ന ദേശത്ത് ദൈവം. ഞാൻ വാസ്തവായി ചോദിക്കട്ടെ, എത്ര പേർക്ക് അതിനാഗ്രഹമുണ്ട്? അതിനാഗ്രഹമുണ്ട്. നാട്ടുകാർ കുശലം പറയാൻ പോകുന്നുണ്ട്, അവനെ ദൈവം തെരഞ്ഞെടുത്തു. നിന്നെക്കുറിച്ച് ഇവിടെ നോക്കി, അനന്യാസിനോട് ദൈവം പറയുക, നീ പേടിക്കണ്ട, നീ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഉത്തരമായി അവനെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്ന് പകൽ എനിക്ക് നിങ്ങളോടൊരു ദൂത് പറയാനുണ്ട്, അമ്മി നിന്റെ രക്തബന്ധത്തിൽ ചിലരെ ദൈവം ഈ ദിവസങ്ങളിൽ തെരഞ്ഞെടുക്കും. എത്ര പേർക്ക് ഉറപ്പുണ്ട്? നിന്നെ ഉപദ്രവിച്ച ചിലരെ ദൈവം തെരഞ്ഞെടുക്കും. നിനക്കെതിരെ ആഭിചാരം ചെയ്ത ചിലരെ ദൈവം തെരഞ്ഞെടുക്കും. നിനക്കെതിരെ ദോഷം ചെയ്ത ചിലരെ ദൈവം
എനിക്കെന്തോ ദൈവത്തിൻ്റെ ഒരു ദൂത് കർത്താവിൽ നിന്ന് വരുന്നു. ജീസസ് നിന്നെ മാത്രമല്ല, നിന്റെ രക്തബന്ധത്തിൽ നിന്ന് ചിലരെ കൂടെ ദൈവം തിരഞ്ഞെടുക്കാൻ പോകയാ. നിന്റെ ചർച്ചക്കാർ ചിലരെ കൂടെ ദൈവം തിരഞ്ഞെടുക്കാൻ പോകയാ. നാമി നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ചിലരെ ദൈവം തിരഞ്ഞെടുക്കും. അപ്പോൾ അനന്യാസിനോട് കർത്താവിൻ്റെ സ്തോത്രം ദൈവം ചെന്ന് പറയും, അനന്യാസേ കർത്താവിൻ്റെ സ്തോത്രം നീ പേടിക്കണ്ട, അധികാരപത്രവും കൊണ്ട് നിനക്കെതിരെ വന്നവനെ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് ഞാൻ തിരഞ്ഞെടുത്തു. വിശ്വസിക്കാമെങ്കിൽ ഒരു സന്ദേശം, ഒരു പടി കയറി ഒരു സന്ദേശം പറയാം. നിങ്ങൾക്ക് ഒരിക്കലും യേശുവിനെ സ്വീകരിക്കാൻ ഒരുമ്പടത്തില്ലെന്ന് ചിന്തിക്കുന്ന ചിലരെ ഈ വർഷം ദൈവം തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുക്കും. നിന്റെ വീട്ടിൽ ആരാധനയ്ക്ക് ഏറ്റവും എതിരി നിന്ന ചിലരെ കർത്താവ് തിരഞ്ഞെടുക്കും. കർത്താവ് അപ്പം ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. നെഞ്ചത്ത് കച്ചോറ, കർത്താവ് എന്നെ തിരഞ്ഞെടുത്താന്ന് പറ. ചോദ്യം, ഇങ്ങനെ ഇരിക്കാനാണോ? ആണോ? അപ്പോൾ ഒരർത്ഥം, അമ്മി ഇങ്ങനെ ഇരിക്കാനാണോ? ഇങ്ങനെ ഇരിക്കാനോ തിരഞ്ഞെടുത്തേ? എന്നെ ഇങ്ങനെ നിൽക്കാനുള്ള തിരഞ്ഞെടുത്തേ? അപ്പം എന്തോ ഒരു കാര്യത്തിൻ്റെ ഒരുക്കം ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. ദൈവം എനിക്ക് വേണ്ടി അത് ചെയ്യാൻ പോകയാ. ഇനി ഒരു കാര്യം, തിരഞ്ഞെടുക്കപ്പെട്ടവൻ്റെ ഭാവി മിനിറ്റുകൾക്കകം വെളിപ്പെടും. അതങ്ങനെ, അതിന് വർഷമൊന്നും വേണ്ട. മനസ്സിലായി? ഈ ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്ത് കാട്ടിലോട്ട് വിട്ടു. അപ്പം ദാവീദ് എൻ്റെ കർത്താവേ, ആടിനെ തീറ്റാനും അഭിഷേകം വേണോ? ദാവീദ് ദൈവം വിളിക്കുന്നത്, എടാ ദാവീദ് നിന്നെ അഭിഷേകം ചെയ്ത് വിട്ട് കാട്ടിൽ ആടിനെ ഇച്ചിരി നാളെ തീറ്റിയാൽ മതി, നീ രംഗത്ത് വരും. നിന്നെ തിരഞ്ഞെടുത്തത് എന്തിനാന്ന് വെളിപ്പെട്ട് വരും. ഞാൻ വിശ്വസിക്കുന്ന എന്നെ തിരഞ്ഞെടുത്തത് ഇവിടെ ഒതുങ്ങാനല്ല, എന്തോ ഒരു ദൈവപ്രവൃത്തിയുടെ തുടക്കം ഇവിടെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഓരോരുത്തരോട് ഞാൻ പ്രവചിച്ചു പറയാം, 2016 ദൈവം തിരഞ്ഞെടുത്ത പദ്ധതി വെളിപ്പെട്ട് വരും. നമുക്കുണ്ടായി ചില കടമൊക്കെ പിടിച്ചോണ്ടിരിക്കുക. എൻ്റെ ബ്രദറെ ഇതൊക്കെ എന്ത് പൊട്ടും കുഞ്ഞെ, ഇതൊക്കെ പൊട്ടാൻ മിനിറ്റുകൾ മതി. മോശയോടിരിക്കും പറഞ്ഞു, ഓരോ ഗോത്രത്തിന് ഓരോ കർത്താവിൻ്റെ സ്തോത്രം വടിവീതം 12 ഗോത്രത്തിനും 12 വടി കൊണ്ടുപോവാ. വടിയെ സാക്ഷ്യ കൂടാരത്തിൻ്റെ മുമ്പിൽ വെക്ക്. അമ്മേ, ഒറ്റ രാത്രി കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട, അമ്മേ സംഖ്യാപുസ്തകം 17:5 വായിക്കണ്ട, തിരഞ്ഞെടുക്കുന്നവൻ്റെ വടി തളർക്കും. 10 വാക്യം, ഒറ്റ രാത്രി കൊണ്ട് വേരില്ലാതെ മണ്ണില്ലാതെ അമ്മേ ആ കമ്പ് കിളിർത്തു പൂത്തു ഫലം വെളിപ്പെടുത്തി. നോക്കി, തിരഞ്ഞെടുക്കപ്പെട്ടവൻ്റെ വിടുതൽ മിനിറ്റുകൾക്കകത്താ. തിരഞ്ഞെടുക്കപ്പെട്ടവൻ്റെ വിടുതൽ ഒരൊറ്റ രാത്രി മതി വിടുതൽ നടക്കാൻ. എനിക്കറിയത്തില്ല, ചെല്ലോട് ദൈവം പറയാം, ദൈവം നിന്നെ തിരഞ്ഞെടുത്തതാണെങ്കിൽ അത് ദേശത്ത് ദൈവം തെളിയിക്കും. തെളിയിക്കും. എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? തെളിയിക്കും. ദൈവം ദേശത്ത് തെളിയിക്കും. എന്താ? കർത്താവ് നിന്നെ തിരഞ്ഞെടുത്തെന്ന്. ഇനി ആ പ്രവചന വാക്യം വായിക്കാം. തിരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിലേക്ക് കയറാൻ പോവാ. സ്തോത്രം, ശ്രദ്ധിക്കണമേ, നമുക്ക് ഒരു പ്രവചന ഭാഗം വായിക്കാം. കർത്താവിൻ്റെ സ്തോത്രം. വാക്യം, ഹഗ്ഗായിയുടെ പ്രവചനം 2:23. ഹഗ്ഗായി പ്രവചനം 2:23. അന്നാളിൽ സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്, എൻ്റെ ദാസനായ യെശയ്യാവിന്റെ മകനായ സെരുബ്ബാബേലെ, ഞാൻ നിന്നെ എടുത്ത് മുദ്രാമോതിരമാക്കുമെന്ന യഹോവയുടെ അരുളപ്പാട്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നെന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. ഒന്ന്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. 2, ഞാൻ നിന്നെ കയ്യിലെടുത്തിരിക്കുന്നു. 3, ഞാൻ നിന്നെ ഒരു മുദ്ര മോതിരമാക്കി മാറ്റും. എന്ന് പറഞ്ഞാൽ ഒരു പച്ച മലയാളം, 2016 നിന്നെ വിലയുള്ളവനാക്കി മാറ്റും ദൈവം. ചിലരൊക്കെ അംഗീകരിക്കുന്നവനാക്കി മാറ്റും ദൈവം. നിന്റെ കയ്യൊപ്പ് ചിലതിന്മേൽ വേണമെന്ന് പറയത്തക്ക ലെവലിൽ നിന്റെ പൊസിഷനെ ചേഞ്ച് ചെയ്യാൻ എൻ്റെ കർത്താവ് ശക്തനാ. അവിടോട്ട് വരുമ്പോഴാണ് നമുക്ക് ദൂതിൻ്റെ ഗൗരവമേറിയ ഭാഗം വരുന്നത്. ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറയണം, എന്നെ കർത്താവ് തിരഞ്ഞെടുത്തതാ. ഒരാമീം പറഞ്ഞാട്ട്. ഏതൊക്കെ പ്രതിസന്ധികൾ മുമ്പിൽ വന്നിട്ടും നീ തകരാൻ നിൽക്കുന്നതിൻ്റെ രഹസ്യം, ദൈവം നിന്നെ തിരഞ്ഞെടുത്തതാ. ഈ ഒരു ഇച്ചിരി നേരം ഒന്ന് ധ്യാനിച്ച്, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതെന്ന് നമുക്കറിയാമെങ്കിലും എന്തുകൊണ്ട് ഇതുവരെ ആ തിരഞ്ഞെടുപ്പിൻ്റെ ഉദ്ദേശം നമ്മുടെ ലൈഫിൽ വെളിപ്പെട്ടിട്ടില്ല? അത് എഫെസ്യ ലേഖനം പഠിക്കണം. എഫെസ്യ ലേഖനം 1:3 വായിക്കുമ്പോൾ, നാം അവൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ തിരഞ്ഞെടുത്തു. അപ്പോൾ തിരഞ്ഞെടുത്തേണ്ട 2 ലക്ഷ്യം,
ഒന്ന് നീ വിശുദ്ധൻ ആകണം, രണ്ട് നീ നിഷ്കളങ്കൻ ആകണം. രണ്ട് കാര്യം നമ്മിൽ നാം ഉണ്ടാക്കണം. ഒന്ന് എന്താ? നീ വിശുദ്ധൻ ആകണം. അശുദ്ധിയെ പുറങ്കാലുകൊണ്ട് തള്ളി മാറ്റിയിട്ട് ഒരു വിശുദ്ധ ജീവിതം ഏറ്റെടുക്കണം. ദൈവം തിരഞ്ഞെടുത്തവൻ പാലിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് അമി ജീവിതത്തിൽ വിശുദ്ധി പാലിക്കണം, രണ്ട് നീ നിഷ്കളങ്കനായിരിക്കണം. എന്ന് പറഞ്ഞാൽ നിന്റെ സ്നേഹത്തിനകത്ത് കള്ളത്തരം ഉണ്ടാവില്ലെന്ന്. ഞാനൊരു സത്യം നിന്നോട്, കയ്യടി കണ്ട് പ്രവർത്തിക്കുന്നൊരു ദൈവമല്ല, നിഷ്കളങ്കത കണ്ട് പ്രവർത്തിക്കുന്ന ദൈവം. നിങ്ങൾക്കറിയാം ഉൽപ്പത്തി 17:1 അബ്രഹാമിനോട് ദൈവം പറയുക, ഞാൻ സർവശക്തനായ ദൈവമാണ്, നീ എൻ്റെ മുമ്പിൽ നടന്ന് നിഷ്കളങ്കനായിരിക്ക എന്ന് പറഞ്ഞ അബ്രഹാമേ, ഞാൻ സർവശക്തനാന്ന് നിന്റെ ലൈഫിൽ തെളിയിക്കാൻ ഞാൻ ശക്തനാ. പക്ഷെ നീ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, നീ എൻ്റെ മുമ്പിൽ നടന്ന് നിഷ്കളങ്കനാകണം. അപ്പം എന്തുകൊണ്ട് ദൈവിക പദ്ധതി നമ്മിൽ വെളിപ്പെടുന്നില്ല? അടുത്തിരിക്കുന്ന ആളെ കുറവല്ല, നമ്മൾ ജീവിതത്തിൽ വിശുദ്ധി ഏറ്റെടുക്കാത്തതുകൊണ്ടാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. ഈ നമ്മളെങ്ങനെ ആയിരിക്കണം എന്ന് പറയാമേ. കടലിൽ കിടക്കുന്ന മീൻ, കടൽ വെള്ളം കുടിച്ചിട്ടുണ്ടോ? ഞാൻ കുടിച്ചിട്ടുണ്ട്. നീന്താ നീന്തൊന്നും അറിയത്തില്ല, ഇറങ്ങിയപ്പോൾ എത്രയോ വട്ടം എസ്എത്തിച്ച് കേട്ടെ. പക്ഷേ കടലിൽ നിന്ന് എന്താ ഒരു ഉപ്പി വെള്ളം എടുത്ത് വീട്ടിൽ പോയുമ്പോൾ വണ്ടി ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാത്തെ? ഉപ്പുള്ള കടലിൽ കിടക്കുന്ന മീൻ കറി വെക്കുമ്പം പിന്നെ ഉപ്പ് ചേർക്കണം. എന്നാ ഉപ്പ് വെള്ളത്തിൽ കിടന്നാലും മീനിൻ്റെ അകത്ത് ലെവലേശം ഉപ്പ് കയറിയിട്ടില്ല. ഇങ്ങനെ വേണം, മാലിന്യമുള്ള ലോകത്തിൽ മാലിന്യപ്പെടാതോടണം. ഒടാമീൻ പറഞ്ഞാട്ട്. അത് നിങ്ങൾ നോക്കിയേ, ഒരു പാസ്റ്റർ വന്ന് ബ്രദറെ അശുദ്ധി വിടണം ബ്രദറെ, ബ്രദറെ അശുദ്ധി വിടണം ബ്രദറെ, അങ്ങനെ ഇവിടെ പറയത്തില്ല. നീ വിടണം, വിട്ടാൽ നിനക്ക് അനുഗ്രഹമാണ്. ബ്രദറെ ഞാൻ വിട്ടില്ല, വിട്ടില്ല എന്താ എനിക്ക് അനുഗ്രഹം കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ കാര്യം. അവനവൻ്റെ പേഴ്സണൽ ലൈഫ് ജീസസ്. അമ്മി വിശുദ്ധിക്ക് ചേരാത്തതെല്ലാം ജീവിതത്തിന് കഴുകിക്കളയണം. രണ്ടാമത്തെ ഒരു ദൂതുടെ പറയാം, നിഷ്കളങ്കനായിരിക്കണം. അവിടെ എനിക്കൊന്ന് തൊട്ടാ കൊള്ളാവുന്നു. എങ്ങനെ ആയിരിക്കണം? നിഷ്കളങ്കൻ. ഇയ്യോബിൻ്റെ പ്രത്യേകത, അവൻ നിഷ്കളങ്കനായിരുന്നു, അതുകൊണ്ടാണ് ദൈവം അവന് അനുഗ്രഹം വീണ്ടും കൊടുത്ത്. എടാ നീ നിഷ്കളങ്കനാണ്, എത്ര നഷ്ടം വന്നാലും നിനക്ക് തിരിച്ച് അനുഗ്രഹം വന്നിരിക്കും. ഒരാമയും പറഞ്ഞോട്ടെ. ദൈവം പറയുക, രണ്ട് കാര്യത്തിനാ നിന്നെ തിരഞ്ഞെടുത്തത്, നീ അവൻ്റെ സന്നിധിയിൽ വിശുദ്ധനും നിഷ്കളങ്കനും ആകാൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണേ, ഒന്ന് അവൻ നമ്മെ തിരഞ്ഞെടുത്തു, രണ്ട് അവൻ നമ്മെ കയ്യിലെടുത്തു, മൂന്ന് അവൻ നമ്മനെ മുദ്രമോതിരമാക്കും. വിശ്വാസമുണ്ട്? ആമീൻ പറഞ്ഞാട്ട്. പരിശുദ്ധന്മാരൊരു ദൂത് പറയാനുണ്ട്, കർത്താവ് നിന്നെ തിരഞ്ഞെടുത്തതാ, നിന്നെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഈ സത്യത്തിൽ തിരഞ്ഞെടുപ്പിൻ്റെ മെസ്സേജ് പ്രസംഗിക്കുവാണ് യോശുവയുടെ പുസ്തകം പ്രസംഗിക്കണം. അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ കിടക്കുന്ന വാക്യം ശ്രദ്ധിക്കണം, നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും ഒരിക്കലും നിന്റെ നേരെ നിൽക്കത്തില്ല. എന്താ കാര്യം? നിന്നെ ദൈവം തിരഞ്ഞെടുത്തു. എടാ തിരഞ്ഞെടുക്കപ്പെട്ട, നിനക്ക് പ്രതിസന്ധി വന്നാലും നീ കുലുങ്ങണ്ട. അതുകൊണ്ടാ പത്രോസ് അപ്പോസ്തലൻ എഴുതുന്നത്, നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കണം. ഇതൊരു കയ്യടിയോഗമല്ല, വലിയൊരു അവകാശത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാ നമ്മൾ. എത്ര പേർ വിശ്വസിക്കാൻ കഴിയും? 70-80 വർഷം കൊണ്ട് ഇവിടെ തീർന്നാലും നിനക്ക് ലഭിക്കാൻ പോകുന്ന നിത്യത അത് വലുതാന്ന് വിശ്വസിക്കുന്നവർ ചേർന്നൊരു ആമീൻ. നിങ്ങൾക്കറിയാമോ, എൻ്റെ ലൈഫിൽ ആയിരക്കണക്കിന് പ്രതിസന്ധി വരുമ്പോഴും ഞാൻ ചിരിച്ചോണ്ട് പറയുന്ന ഒരു കാര്യം, തൊടാൻ പറ്റത്തില്ല. അത് എന്നാ കാര്യം? എന്നെ തിരഞ്ഞെടുത്തു തന്നെയോ. ഒരാമീൻ പറഞ്ഞാട്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാം, ഏത് കുരിക്കിനകത്ത് നീ ചെന്ന് കയറിയാലും നീ അത്ഭുതകരമായി വെളി വരും. ഓ, എൻ്റെ മനസ്സിനകത്തൊരു നിയോഗം കർത്താവ് തരുന്നു. ഞാൻ ആ പദയത്തെ, ഞാൻ നിന്നെ ഒരു മുദ്രമോതിരമാക്കി മാറ്റും. ഞാൻ നിന്നെ ഒരു മുദ്രമോതിരം എന്ന് പറഞ്ഞ, രാജാക്കന്മാരുടെ കാലത്ത് ഏത് വിലയുള്ള രേഖ എഴുതിയാലും
ആ രേഖ ആമി പ്രാബല്യത്തിൽ വരണമെങ്കിൽ ആമി രാജ മുദ്ര കൊണ്ട് എന്ത് ചെയ്യണം? മുദ്ര വെക്കണം. എന്തേ, യോസഫ് ഒരിക്കൽ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം കെട്ടണം, എൻ്റെ കറ്റ എഴുന്നേറ്റ് നിൽക്കുന്നു, മറ്റെല്ലാ കറ്റ എൻ്റെ കറ്റ. എന്താ ഈ കറ്റ എഴുന്നേക്കാൻ കാര്യം എന്നാ? ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവനെ കെട്ടി ഒതുക്കാൻ പറ്റത്തില്ല. മറ്റേ 11 കറ്റെന്നുണ്ട് ഒതുങ്ങിയിരിക്കുക, കെട്ടി അവിടെ ഒതുങ്ങി നിൽക്കുക. പക്ഷെ ഈ കറ്റ കെട്ടി ഒതുക്കാൻ പറ്റത്തില്ല, കാരണം കെട്ടും തോറും ഈ കറ്റ പൊങ്ങി വരും. അതിന്റെ കാര്യം എന്താ? അവന്റെ മേൽ തെരഞ്ഞെടുപ്പുണ്ട്. നീ ഒരു കാര്യം മനസ്സിലാക്കി, നിനക്കെതിരെ ദോഷം ചെയ്ത എത്രയോ വ്യക്തികളുണ്ട്, അവൻ എത്ര ആഭിചാരം ചെയ്തിട്ടും നിന്റെ വീട് മരണ വീടാകാത്തത് എന്താ? ആമി ദൈവം നിന്നെ തെരഞ്ഞെടുത്തോണ്ട്. സിസ്റ്റർ എത്ര നാളുകൊണ്ട് ബെൽറ്റ് കെട്ടുന്നുണ്ട്? ഞാൻ 6 മാസം കണ്ടിന്യൂസ് കെട്ടി, പിന്നെ അത് അഴിക്കില്ലെന്ന് പറഞ്ഞു. ഇടയ്ക്ക് മാറ്റി വെക്കും ജോലി ചെയ്യുമ്പോൾ. ഓക്കേ, ഇപ്പൊ വേദന ഇല്ല. കുനിയാനാണ് പ്രയാസം? കുനിയാൻ പ്രയാസം. ജീസസ്, രണ്ടുപേരെയും ദൈവം സൗഖ്യമാക്കാൻ പോവാ. ഇവർ രണ്ടും 8 മാസമായി ഒരാൾ ബെൽറ്റ് ഉപയോഗിക്കുന്നു, 6 മാസമായി ഒരാൾ ബെൽറ്റ് ഉപയോഗിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്നവരുടെ നട്ടലിൻ്റെ പ്രശ്നം ഇപ്പോൾ ഹീലാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ നടുവിലേക്ക് കൈവെക്കും സിസ്റ്റർ. യേശുവിൻ്റെ നാമത്തിൽ ഇവൾ സൗഖ്യമാകട്ടെ. ദൈവത്തിൻ്റെ കൈ തൊട്ടല്ലോ, തൊട്ടല്ലോ. യെസ്, യേശുവിൻ നാമത്തിൽ. ഇങ്ങോട്ട് നോക്കി, ഇനി ഒന്ന് കുനിഞ്ഞ ആൻറ്റി. ആൻറ്റിക്ക് എന്താ പ്രയാസമുള്ളത് ചെയ്തേ? കുനിയുമ്പോഴായിരുന്നു പ്രശ്നം? ഒന്ന് കുനിഞ്ഞ്, പിന്നെ നൂന്ന്, പിന്നെയും കുനിഞ്ഞ്. ആന്റി, എന്നേലും പ്രയാസമുണ്ടോ? കണ്ടോ, യേശു പൂർണ്ണമായി സൗഖ്യമാക്കി. പൊക്കാട്ട്, ഹല്ലേലൂയ. ദണ്ട് ഈ മകളെ തൊടാൻ പോയി. ഇവിടെ നടുവിന് 6 മാസമായി ഇവൾ നിത്യം ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവളാണ്. പക്ഷെ യേശു ഇവളെ ഇപ്പൊ തൊടാൻ പോവാ. ഇവളുടെ കണ്ണി തമ്മിൽ ജീസസ് ഓ ഉള്ളൊരു പ്രശ്നമാണെന്ന് കർത്താവ് കാണിക്കുന്നു. ലോർഡ്, ആ നടുവിൻ്റെ അവിടെ വേദന മാത്രമേ ഉള്ള സിസ്റ്റർ, അതോ ഒരു വീർപ്പുമുണ്ടോ? ജീസസ്, ഒരു തടിപ്പുമുണ്ട്. കർത്താവ് ഇപ്പം രണ്ടും മാറ്റാൻ പോവാ യേശുവിൻ്റെ നാമത്തിൽ. ഇവൊക്കെ കുനിയാൻ എന്നാ ജോലിയാണ് ചെയ്യുന്നത്? ജോലിയെന്ന് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ കർത്താവ് തൊടുകയാണ്. ഇവിടെ നട്ടലിൻ്റെ പ്രശ്നം ഹീല. ആ നടുവിൽ അവൾ കൈ വെക്കുമ്പോൾ തന്നെ വിടുതൽ സംഭവിക്കുന്നു, സംഭവിക്കുന്നു, സംഭവി. ആ ഇനി ഒന്ന് ചിരിച്ചാ സിസ്റ്ററെ, ധൈര്യമായിട്ടൊന്ന് കുനിഞ്ഞ്, ഒന്നുകൂടെ കുനിഞ്ഞ്. ഇപ്പൊ എന്തേലും വേദനയുണ്ടോ? ഇനി ആ പുറകിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ ആ തടിപ്പൊന്ന് നോക്കിക്കോ, ഇപ്പൊ അവിടെ ഉണ്ടോന്ന്. ഇപ്പൊ യാതൊരു കുഴപ്പമില്ല. ഒന്നുകൂടെ കുനിഞ്ഞ് നോക്കിയേ, ധൈര്യമായിട്ട് പോങ്ങി. യേശു സൗഖ്യമാക്കുക. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന, നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ, തൊട്ടു താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിംഗ് ആയി മാറും.
നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. ഗോഡ് ബ്ലെസ് യു.